Hallelujah. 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 Shalom world in the Yella Preshagarkum. Yesu Christu in the Albuda Namatil. Kribayum Samadhanavum. Grace and peace to all the viewers of the Shalom world in the mighty name of our Lord Jesus. പ്രിയപ്പെട്ട സഹോദരി സഹോദരങ്ങളെ, മൈ ബ്രദേഴ്സ് ആൻഡ് സിസ്റ്റേഴ്സ്, ഇന്ന് നാം ചിന്തിക്കാൻ പോകുന്നത് ദൈവഭക്തരായ മക്കൾ എന്നതിനെ കുറിച്ചാണ്. ടുഡേ ഔർ സബ്ജക്റ്റ് ഈസ് റേസിംഗ് ഗോഡ്ലി ചിൽഡ്രൻ. മലാക്കിയുടെ പുസ്തകം 2:15. പ്രോഫറ്റ് മലാക്കി ചാപ്റ്റർ 2 വേർഡ്സ് 15. ദൈവഭക്തരായ മക്കളെ അല്ലാതെ മറ്റെന്താണ് ഞാൻ നിങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്? വാട്ട് ഡു ഐ ഡിസയർ other than godly offspring. Deiva vajanam shravikkumbol oru aashayam mathramalla avade deivam thanne pravartikkunnu. When you hear the word of God, it is not only communicating and you're listening to God is working through his mighty powerful word. Oru aalmiya sasoshagalil oru aalmiya sasoshayil pangu cherumbol nammude pala prashnangalilum പല രോഗങ്ങളിലും പല ബുദ്ധിമുട്ടുകളിലും സ്വർഗത്തിന്റെ ദൈവം ഇടപെടുന്നു എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. Heavenly Father, God is intervening into every problem that we have when you are entering into a service. ഈ നിമിഷങ്ങളിൽ കുറച്ചു നേരം എഴുന്നേറ്റ് നിന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. Can we stand up together and pray together? നിങ്ങൾ ഒരു റിട്രീറ്റ് സെന്ററിലോ അല്ലെങ്കിൽ ഒരു ഇടവക പള്ളിയിലോ ഒരു വചന ശുശ്രൂഷയിൽ ഒരു ധ്യാനത്തിൽ പങ്കുചേരുമ്പോൾ എങ്ങനെ സീരിയസ് ആയിട്ട് അതിൽ ഉൾച്ചേരുമോ പങ്കുചേരുമോ അതേപോലെ ഇപ്പോൾ ഈ പ്രാർത്ഥനാ ശുശ്രൂഷയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. നമുക്ക് കരങ്ങൾ ഉയർത്തി കർത്താവിനെ ആരാധിക്കാം. With the hands up, can we worship together? Hallelujah. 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 Glory, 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 glory. We worship you, Lord. Hallelujah. Hallelujah. Jesus. Hallelujah. We worship Hallelujah. You. We adore you. We adore you. Oh, glorify Lord is my tower. And he gives me the power to tear down the world of the enemy. Difficult hour. Let us clap our hands. Yes, clapping hands, let us join together and bring and the powers of darkness underneath my feet. Now, for Jesus. Glory, glory. Oh, blessed be the name of the Lord. Blessed be the name of the Lord. Blessed be the name of the Lord. Jesus, the Most High. Worship Him. Blessed be the name of the Lord. Blessed be the name. Blessed be the name of the Lord. Blessed be the name of the Lord. Worship the Most High. Name of the Lord is a strong tower. Righteous God into they are saved. നമുക്ക് കസേരകളിലേക്ക് ഇരിക്കാം. Please be seated in your chair. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത് നമ്മുടെ കുടുംബത്തിൽ ദൈവഭക്തി പകർന്നു കൊടുക്കുന്നതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചാണ്. Today we are going to think about the importance of imparting faith into our generation, into our children. പല വ്യക്തികൾക്കും പല കുടുംബങ്ങൾക്കും തങ്ങളുടെ വിശ്വാസം മക്കൾക്ക് പകർന്നു കൊടുക്കുന്നതിൻ്റെ പ്രാധാന്യം അറിയാൻ പാടില്ല. A lot of people and families do not know the importance of transferring faith into the children.
ഒരു ദൈവ പൈതൽ ദൈവഭക്തിയിൽ അടിയുറച്ച് നിൽക്കുകയാണെങ്കിൽ ആ ദൈവ പൈതലിൻ്റെ കുടുംബത്തിലേക്ക് തകർച്ച കടന്നു വരാൻ അത്ര എളുപ്പമല്ല. ഇറ്റ് ഇസ് നോട്ട് ഈസി ഫോർ എനി കലാമറി ഓർ എ ഡിസ്ട്രക്ഷൻ ടു എ സൺ ഓർ എ ചൈൽഡ് ഹു ഇസ് ഡിവോട്ട്. എന്നാൽ നമ്മൾ ദൈവഭക്തിയിൽ ശ്രദ്ധിക്കുന്നില്ലെങ്കിൽ തകർച്ചകളും പരാജയങ്ങളും വലിയ ദുഃഖങ്ങളും അതിവേഗം നമ്മുടെ കുടുംബത്തിലേക്ക് പ്രവേശിക്കുമെന്ന് ദൈവവചനം പഠിപ്പിക്കുകയാണ്. The word of God teaches that when you lack in a devotion or in the worship of the Lord, the fear of the Lord, it's easy way for all calamities to enter into your house. പ്രഭാഷകന്റെ പുസ്തകം 27 അധ്യായം 3 തിരുലേഖനം. Book of Zechariah 27 verse 3 goes like this. അവിടെ നമ്മൾ വായിക്കുന്ന പ്രകാരമാണ് ദൈവഭക്തിയിൽ ദൃഢതയും തീഷ്ണതയും ഇല്ലാത്തവന്റെ ഭവനം അതിവേഗം നശിക്കും. If a man is not steadfast and zealous in the fear of the Lord, his house will be quickly overthrown. Praise the Lord. Hallelujah. എന്റെ ജീവിതത്തിൽ ഈ ഒരു കാര്യത്തെക്കുറിച്ച് ദൈവം ബോധ്യപ്പെടുത്തിയ ഒരു സംഭവം ഉണ്ടായി. There's an incident in my life how God taught me this lesson. 1994 ലാണ് എനിക്ക് ഓർഡിനേഷൻ കിട്ടി ഞാൻ വൈദികനായത്. I was ordained as a priest when 1994. അങ്ങനെ എൻ്റെ ആ പ്രദേശത്ത് ഇന്ത്യയിലെ ആ സൗത്ത് ഇന്ത്യയുടെ ഭാഗത്ത് ഞാൻ അങ്ങനെ ഒരു റിട്രീറ്റ് സെൻറ്റർ സ്ഥാപിച്ച് ദൈവജനത്തിന് വേണ്ടി ശുശ്രൂഷ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. So I got Lord permitted me to start a retreat center where I am and it was going on. അവിടെ 10,000 ആളുകൾ ആദ്യ വെള്ളിയാഴ്ച തോറും വന്ന് ദൈവത്തെ ആരാധിക്കുക പതിവായിരുന്നു. Well, tens of thousands, over 10,000 people every first Friday they come for a service. ഒരു ദിവസം ഒരു ദൈവ പൈതൽ വന്ന് അദ്ദേഹത്തിന്റെ വലിയൊരു വേദന പങ്കുവെച്ച്. Well, someone came to share with me a great pain of his life during one of these service. ഏതാണ്ട് 50 വയസ്സോളം പ്രായം തോന്നിക്കുന്ന മനുഷ്യൻ പറഞ്ഞു, എൻ്റെ ജീവിതം നശിച്ചു വെച്ച. Well, a man who looks up as if he's in 50s is telling me I am completely destroyed, father. അദ്ദേഹം പറഞ്ഞു, എനിക്ക് 200 കോടി കടമുണ്ട്, കൂടാതെ 4 വലിയ രോഗങ്ങളും ഉണ്ട്. He's sharing with me he's in debt for 200 million and he's got severe 4 diseases in his life. അദ്ദേഹം പറയാണ്, അദ്ദേഹത്തിന് 2 ഹാർട്ട് അറ്റാക്ക് വന്നു, ഇനി ഒരു തവണ ഇങ്ങനെ വന്നാൽ അത് സീരിയസ് ആയിരിക്കും, ചിലപ്പോൾ മരിച്ചു പോകാൻ സാധ്യതയുണ്ട് എന്ന് ഡോക്ടർമാർ മുന്നറിയിപ്പ് കൊടുത്തിരിക്കുകയാണ്. He had 2 heart attacks and he cannot afford to have one more according to the doctor. അദ്ദേഹത്തിന്റെ ലിവർ സിറോസിസ് വന്ന് ലിവർ എല്ലാം പോയി കിടക്കുകയാണ്. His liver is completely destroyed from a liver cirrhosis. അതുപോലെ തന്നെ കിഡ്നി ഫെയിലിയർ വന്ന് 2 കിഡ്നി ഫെയിലിയർ ആയി എല്ലാ ആഴ്ചയിലും എവറി വീക്ക് ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പേഷ്യന്റ് ആയിരുന്നു, ഒരു കിഡ്നി പേഷ്യന്റ് ആയിരുന്നു അദ്ദേഹം. He both kidneys failed and he was in dialysis also. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അതുപോലെ പാൻക്രിയാസിൽ ഒരു രോഗം, കഠിന വേദന പാൻക്രിയാസിലെ രോഗം നിമിത്തം അനുഭവിച്ച് അദ്ദേഹം കഠിന വേദനയുടെ പിടിയിലിരിക്കുകയായിരുന്നു. He has pancreatitis and he was in severe pain because of the pancreatic problems. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ സമയത്താണ് അദ്ദേഹം വചനം കേൾക്കാൻ വേണ്ടി ധ്യാന കേന്ദ്രത്തിലേക്ക് വരുന്നത്. This is the time he is coming to attend the retreat. അദ്ദേഹം പറഞ്ഞു, അച്ഛാ എന്ത് ചെയ്താലും മേൽഗതി കിട്ടത്തി നശിച്ചു പോവുകയാണ്. He is sharing with me, father, whatever I do, nothing materializes. അദ്ദേഹത്തിന്റെ ആ ദുഃഖവും വേദനയും കണ്ടപ്പോൾ ഞാൻ ദൈവത്തോട് കരഞ്ഞു, കർത്താവേ ഈ മനുഷ്യനെ രക്ഷിക്കാൻ ഒരു വഴി കാണിച്ചു തരണമേ. I moved with pity and I started crying to the Lord saying, show me a way to get him out of this hole. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദൈവം ആ സമയത്ത് പരിശുദ്ധാത്മാവിലൂടെ ചില വെളിപ്പെടുത്തലുകൾ നൽകി. But God revealed to me something through the Holy Spirit while I was praying. ദൈവം പറഞ്ഞു, പ്രഭാഷകന്റെ പുസ്തകം 27 അധ്യായം 3 വാക്യപ്രകാരം ഈ കുടുംബത്തിൽ നാശം നടമാടിക്കൊണ്ടിരിക്കുകയാണ്. The failure is Book of Zechariah 27 verse 3. That's what the failure in this family. അങ്ങനെയാണ് ഞാൻ പ്രഭാഷകന്റെ പുസ്തകം 27 അധ്യായം 3 വാക്യം പഠിക്കാൻ ഇടവന്നത്. This is how I came to know about these words in Zechariah 27 verse 3. ദൈവവചനത്തിൽ പഠിപ്പിക്കുകയാണ്, ദൈവഭക്തിയിൽ ദൃഢതയും തീഷ്ണതയും ഇല്ലാത്തവന്റെ ഭവനം അതിവേഗം നശിക്കും. Well, this word of God says that if you're not zealous in the reverence and worship of the Lord, that will be destroyed, that home will be destroyed. ഞാനാ ചേട്ടനോട് ചോദിച്ചു, ചേട്ടാ ചേട്ടൻ ദേവാലയത്തിൽ പോകുന്ന ആളല്ലേ, ചേട്ടൻ സന്ധ്യാപ്രാർത്ഥന ചെയ്യുന്ന ആളാണോ, ചേട്ടൻ്റെ മക്കളെ വേദപാഠത്തിന് വിടാറുണ്ടോ, ചേട്ടൻ്റെ കുടുംബത്തിൽ ദൈവഭക്തി ഉണ്ടോ, ഞാൻ ചേട്ടനോട് ആവേശത്തോടെ ചോദിച്ചു. Well, I started asking him about his reverence and devotion. Do you go to church? Do you teach your children in catechism? And do you pray? Is there a family prayer? അദ്ദേഹം പറയുകയാണ്, എൻ്റെ അച്ഛാ എൻ്റെ കുടുംബം അങ്ങനത്തെ ഒരു കുടുംബമല്ല.
Then he's telling me, no, my family is not a family of that sort. എന്റെ ചെറുപ്പം മുതൽ ദൈവഭക്തി പരിശീലിക്കാൻ ഒരു ഭാഗ്യം എനിക്ക് കിട്ടിയിട്ടില്ല അച്ഛാ. I never had the fortune to have devotion when I was young. ഞാൻ ജീവിച്ചിരുന്ന പ്രദേശത്തെ ഏറ്റവും വലിയ ധനികനായ ധനാഢ്യനായ ഒരു അപ്പന്റെ മകനായിട്ടാണ് ഞാൻ ജനിച്ചത്. My father was the richest man in the neighborhood that I am from. അദ്ദേഹം എന്നെ ചെറുപ്പകാലത്ത് ദേവാലയത്തിൽ വിട്ടില്ല. അദ്ദേഹം പറഞ്ഞു, ഈ ലോക്കൽ ചർച്ചിൽ ഒന്നും പോകേണ്ട ആവശ്യമില്ല. Well, my local church was not all that for my father. He never forced me to go there. അതുപോലെ തന്നെ ഇടവകയിൽ നടന്ന ധ്യാനങ്ങളിലോ കുട്ടികൾക്കുള്ള സ്പെഷ്യൽ ധ്യാനങ്ങളൊന്നും പോകാൻ എനിക്ക് ഇട വന്നിട്ടില്ല. Well, he never compelled me or lead me into the retreats in the parish. എന്റെ ക്ലാസ്സിൽ എല്ലാ ക്ലാസ്സിലും റാങ്കോടെ പാസ്സായിരുന്ന കുട്ടിയായതുകൊണ്ട് സ്കൂളിലും കാറ്റഗറിസത്തിന് എന്നെ നിർബന്ധിച്ചിട്ടില്ല. Well, since I was number 1 in the studies, I was never forced to go to catechism. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എല്ലാ ക്ലാസ്സിലും റാങ്കോടെ പാസ്സായ മിടുമിടുക്കനായ ഒരു വിദ്യാർത്ഥിയായിരുന്നു അദ്ദേഹം. I was number 1 in any course and program that I took. ഇദ്ദേഹവും ഇദ്ദേഹത്തിന്റെ ബ്രദർ രണ്ടുപേരും സ്റ്റഡീസിൽ വളരെ ഉന്നത റാങ്ക് അവിടെ പാസ്സാകുന്നതുകൊണ്ട് ഉപരിപഠനം ഹയർ സ്റ്റഡീസ് മുഴുവൻ വിദേശ രാജ്യങ്ങളിലാണ് പൂർത്തിയാക്കിയത്. Me and my brother were so good in studies. My father was wealthy. He sent us both abroad for our higher studies. അങ്ങനെ വലിയ റിസൾട്ടോടെ പാസ്സായി, റാങ്കോടെ പാസ്സായി, പിന്നീട് വിദേശത്ത് നിന്ന് തിരിച്ച് ഇന്ത്യയിലെത്തി വലിയ വലിയ ബിസിനസ്സുകൾ ആരംഭിച്ചു. Well, I returned with a number 1 rank and started business in my own hometown. പ്രിയപ്പെട്ട സഹോദരങ്ങൾ, എന്നാൽ ഒന്നിന് പിറകെ ഒന്നായി പരാജയങ്ങൾ ഉണ്ടായി. But every one of my attempts started failing. മാറി മാറി ഓരോ ബിസിനസ് പരാജയപ്പെട്ടു. One after the other, I was a failure. വർഷങ്ങൾ അങ്ങനെ കടന്നുപോയി. Years went by. അവസാനം വലിയ കടബാധ്യത വന്നപ്പോൾ എല്ലാ കടവും വീട്ടാൻ ഒരു പുതിയ ബിസിനസ്, ഒരു വലിയ ഗ്രാൻഡ് ബിസിനസ് ഞങ്ങൾ ആരംഭിച്ചു. Well, to overcome all of my debt, I tried a master plan with many few other friends. A huge undertake. അത് സമ്പൂർണ്ണമായി തകർന്നു. ഏതാണ്ട് 800 കോടി കടമായി. Well, that was a total failure. It was 800 million debt. എൻ്റെ വളരെ ക്ലോസ് ആയിട്ടുള്ള 4 റിലേറ്റീവ്സ് ആയിരുന്നു എൻ്റെ ഡയറക്ടർമാർ. അങ്ങനെ ഞങ്ങളത് എൻ്റെ കടം വീതിച്ചപ്പോൾ എനിക്ക് 200 കോടി കടം കിട്ടി. Well, 4 of us together, 800 million debt. They were my family members, my friends, closest friends. Each one acquired a 200 million debt. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അദ്ദേഹം പറയുകയാണ്, ഇനി ഞാൻ എങ്ങനെ, എനിക്ക് 50 വയസ്സായി, ഞാൻ എങ്ങനെ ഈ കടം വീട്ടും? ഇത് എൻ്റെ മക്കളുടെ തലയിലേക്ക് വരാൻ പോവുകയല്ലേ? അദ്ദേഹം വേദനിക്കുകയാണ്. Well, he was in severe pain that I'm going to give my children this 200 million debt. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആ സമയത്ത് ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, എൻ്റെ ചേട്ടാ, ചേട്ടൻ്റെ അപ്പൻ ചേട്ടൻ്റെ ചെറുപ്പകാലത്ത് വേദപാഠം പഠിപ്പിക്കാതിരുന്നപ്പോൾ, സന്ധ്യാപ്രാർത്ഥന പരിശീലിപ്പിക്കാതിരുന്നപ്പോൾ, ചേട്ടൻ്റെ ജീവിതത്തിലേക്ക് ദൈവഭക്തി പ്രവേശിക്കാതിരുന്നപ്പോൾ, ചേട്ടൻ്റെ ആത്മാവിൻ്റെ നാശം മാത്രമല്ല, ചേട്ടൻ്റെ സാമ്പത്തിക മേഖലയും തകർന്നു പോയത് ഇപ്പോൾ ചേട്ടൻ അനുഭവിക്കുന്നില്ലേ? ഇപ്പോൾ ചേട്ടൻ മനസ്സിലായില്ലേ? ദൈവഭക്തി ആത്മാവിനെ മാത്രമല്ല കുടുംബജീവിതത്തെയും സാമ്പത്തിക മേഖലയും തകർക്കുമെന്ന് ദൈവവചനം മുന്നറിയിപ്പ് തന്നിരിക്കുകയാണ്. I started kind of talking to him, don't you now realize that the spirituality is not only for spiritual life, that it can affect the health and in our wealth and everything we do. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആ ചേട്ടൻ പറയുകയാണ്, അച്ഛാ, എൻ്റെ അപ്പൻ എന്നെ ചതിച്ചു. Now he's saying, my father deceived me and cheated me. ഞാൻ ചോദിച്ചു, ചേട്ടൻ എന്താ അങ്ങനെ പറയണത്? അപ്പൊ ചേട്ടൻ പറയാണ്, എന്റെ അപ്പൻ എനിക്ക് കമ്പ്യൂട്ടർ വാങ്ങി തന്നു, എന്റെ അപ്പൻ എനിക്ക് കാറ് വാങ്ങി തന്നു, എന്റെ അപ്പൻ എന്നെ നല്ല കോളേജ് വിട്ട് പഠിപ്പിച്ചു, എന്റെ അപ്പൻ എന്നെ വിദേശത്തോട്ട് ഡിഗ്രി എടുത്തു, എന്നെ വിദേശത്തോട്ട് പഠിപ്പിച്ചു, പക്ഷേ ദൈവഭക്തി മാത്രം തന്നില്ല. Well, I asked him, why do you say so? Well, he started saying, he gave me everything I needed, a car, a computer, higher education, send me abroad. He gave me wealth and everything else except the fear of God. അതുകൊണ്ട് എൻ്റെ അപ്പൻ എനിക്ക് തന്നൊന്നും എനിക്ക് ഗുണം പിടിച്ചില്ല. എല്ലാം നശിച്ചു, എല്ലാം തകർന്നു. ഇന്ന് ഞാൻ നിരാശനാണ്. Well, everything my father gave me, all lost, all gone. Look what I am left with now, father. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇതുകൊണ്ടല്ലേ പിതാവായ ദൈവം നെഞ്ചു നുറുങ്ങി വേദനയോടെ ഓരോ മകനെയും ഓരോ മകളെയും വിളിച്ച് പറയണത്? മലാക്കി 2:15, ദൈവഭക്തരായ മക്കളെ അല്ലാതെ മറ്റെന്താണ് ഞാൻ നിങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്? Isn't that why the word of God today prompting each one of us through Malachi 2:15, that unless, what else do I expect other than a godly offspring out of each one of you? വചനം നമുക്കൊന്ന് വായിച്ചു കേൾക്കാം. മലാക്കി 2:15. Can we, let's listen to this word of God, Malachi 2:15. And what does he desire? Godly offspring. Praise the Lord.
Praise the Lord. Hallelujah. Hallelujah. ഈ നിമിഷങ്ങളിൽ നമുക്ക് എഴുന്നേറ്റ് നിൽക്കാം. Let's all stand up right now. നമ്മുടെ കുടുംബത്തിൽ ദൈവഭക്തി പരിശീലിപ്പിക്കാൻ ഒരു അനുഗ്രഹം തരണമെന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കാം. Let's pray to the Lord to give us a reverence and devotion to godly fear. നമ്മുടെ ഇടവകയിൽ നമ്മുടെ പ്രധാന ഡ്യൂട്ടി ഇടവക മക്കളെ ദൈവഭക്തി പരിശീലിപ്പിക്കുക എന്നുള്ളതല്ലേ? Our primary duty is to impart God fear into our children. നമ്മുടെ കുടുംബത്തിൽ നമ്മുടെ പ്രധാന ഡ്യൂട്ടി നമുക്ക് ദൈവം തന്ന മക്കൾക്ക് ദൈവഭക്തി പകർന്നു കൊടുക്കുക എന്നുള്ളതല്ലേ? Isn't that the primary objective of life is God saying to impart the faith into our children? ഇത് അവരുടെ ആത്മാവിനെ നിദ്രശിക്കാൻ വേണ്ടി മാത്രമല്ല. It's not only for the salvation of their souls. അവരുടെ ബിസിനസ്, അവരുടെ സാമ്പത്തിക മേഖല, അവരുടെ കുടുംബജീവിതം, അവരുടെ മനസമാധാനം, അവരുടെ ആരോഗ്യം, പകർച്ചവ്യാധികൾ വരാതിരിക്കുക, ഇതിനെല്ലാം വേണ്ടി ദൈവം തന്നിരിക്കുന്ന ബലിഷ്ഠമായ അടിത്തറയാണ് ദൈവഭക്തി. It is the fundamental foundation is that for not only for material success, even for wealth and health and everything else is the fear of God. രണ്ട് കരങ്ങളും തുറന്നു പിടിച്ച്, with both hands opened up, കണ്ണുകൾ അടച്ച്, with eyes closed, ദൈവത്തിന്റെ ആത്മാവിനോട് പ്രാർത്ഥിക്കുകയാണ്. Let's pray to the Holy Spirit. പിതാവായ ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ്. Oh Father God, ദൈവമേ, Lord Jesus, പിതാവേ, Father, ദൈവഭക്തിയുടെ ആത്മാവിനെ, പരിശുദ്ധാത്മാവിനെ വർഷിക്കണമേ. Give me the spirit of God fear. Hallelujah. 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 Send forth your spirit. Send me your spirit. Send your spirit. Holy Spirit. Hallelujah. Hallelujah. Give me wisdom. For a fresh order. Fill me with your power. Yes, Lord. Satisfy our need. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദൈവഭക്തിയുടെ ആത്മാവിനെ നമ്മുടെ ഭവനത്തിലേക്ക് അയക്കണമേ എന്ന് ദൈവത്തോട് അപേക്ഷിക്കാം. Children of God, pray to God to send a spirit of God fearing into your family. രണ്ട് കരങ്ങളും തുറന്നു പിടിച്ച് എല്ലാ മക്കളും ദൈവത്തെ വിളിക്കുന്നു. That everybody with a open heart and open mouth call upon the name of God. Hallelujah. Ask for the Holy Spirit. Hallelujah. Spirit of the living God, send us what you promised. Let the word of God be fulfilled right now in the midst of your people, that you prophesied to Joel, that you will send your spirit upon us. Change our heart, change our outlook, our families. Holy Spirit, oh, the Spirit of the Lord, who has created cosmos out of Kaya. Anoint our family. Like you brought everything into order. Hallelujah. Hallelujah. Like you caused more from chaos. Hallelujah. Put everything into order. Spirit of God fearing. Spirit of faith. Hallelujah. Children. Hallelujah. Jesus. Hallelujah. Take control. Hallelujah. Send your spirit. Hallelujah. Praise the Lord. Praise the Lord. Hallelujah. Hallelujah.
പ്രിയപ്പെട്ട സഹോദരി സഹോദരങ്ങളെ, സാധിക്കുന്ന എല്ലാവരും ഈശോയുടെ മുമ്പിൽ മുട്ടുമേൽ നിന്ന് ഈ സമയം പ്രാർത്ഥിക്കുന്നത് നല്ലതാണ്. ഒരു ദേവാലയത്തിൽ ആരാധന സർവീസിൽ പങ്കെടുക്കുമ്പോൾ എപ്രകാരം ഭക്തി തീക്ഷ്ണതയോടെ പങ്കെടുക്കുന്നുവോ, അതുപോലെ ഭക്തി തീക്ഷ്ണതയോടെ ഈശോയുടെ മുമ്പിൽ ഈ നിമിഷങ്ങളിൽ പ്രാർത്ഥിക്കുക. As if you were attending the adoration in a church with the same reverence and with the expectant faith. ഏതാനും നിമിഷങ്ങൾ മാത്രമുള്ള ഒരു ചെറിയ ആശീർവാദ ശുശ്രൂഷയാണ് ഇപ്പോൾ നടക്കാൻ പോകുന്നത്. There's going to be a worship and a benediction. It's only for a few minutes. ഇപ്പോൾ നിങ്ങളുടെ ജീവിതത്തിന്റെ ഓരോ തരത്തിലുള്ള ദുഃഖ ഭാരങ്ങളിലേക്കും കർത്താവിന്റെ അത്ഭുതകരമായ ഇടപെടലുകൾ ഉണ്ടാകുക തന്നെ ചെയ്യും. There's going to be a mighty and miraculous intervention into every areas and lacks of your house right now. എത്രമാത്രം തീവ്രമായും തീഷ്ണമായും പ്രാർത്ഥിക്കാമോ അത്രയും തീഷ്ണതയോടെ യേശുവിന്റെ നാമം വിളിക്കുക. With a great expectation and with a great trust, let's call upon the name of Jesus. സാധിക്കുന്ന എല്ലാവരും രണ്ട് കരങ്ങളും നന്നായിട്ട് ഉയർത്തിപ്പിടിക്കുക. With both hands as high as possible lifted up in the air. ദിവ്യകാരുണ്യ യേശുവിലേക്ക് ഇപ്പോൾ നോക്കി കൈകൾ ഉയർത്തി എത്ര ഉറക്കെ വിളിക്കാം അത്ര ഉറക്കെ യേശുവേ യേശുവേ എന്ന് വിളിക്കുന്നു. With eyes fixed upon the host, a eucharistic reign of Jesus, with a loud voice call his mighty name. യേശുവേ യേശുവേ Jesus, name above all. Jesus, name above all. My Jesus. Come into my spirit, into my heart, into my dark, into my bondage, into my sin. My Lord Jesus. Jesus.